ഹലോ എവരി വൺ, വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ക്യാൻ എന്ന ഓക്സിലിയറി വേർബ് വെച്ചിട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ക്യാൻ എന്നാൽ ശരിയായ മീനിങ് എന്ന് പറയുന്നത് കഴിയും എന്നാണ്. നമ്മുടെ കഴിവിനെയൊക്കെ പറയാൻ വേണ്ടിയാണ് ക്യാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ക്യാനിൻ്റെ നെഗറ്റീവ് വേർഡാണ് കാണ്ട്. ഓക്കെ, കഴിയില്ല എന്ന് പറയണമെങ്കിൽ കാണ്ടാണ് ഉപയോഗിക്കുന്നത്, അതായത് കനോട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പോസിറ്റീവായ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ക്യാൻ എന്നാൽ കഴിയുമെന്നാണ് മീനിങ് എന്ന് നമ്മൾ പറഞ്ഞു. ഐ ക്യാൻ ഗോ, എനിക്ക് പോകാൻ കഴിയും. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനായിട്ട് എങ്ങനെയാണ് ചോദിക്കുക? എനിക്ക് പോകാൻ കഴിയുമോ എന്നാവണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിൽ എന്ന ഓക്സിലിയറി വേർബ് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ക്യാൻ വെച്ചിട്ടും ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇതിലുള്ള ഓക്സിലിയറി വേർബിനെയും സബ്ജക്റ്റിനെയും ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇത് ക്വസ്റ്റ്യൻ ആകും. ആദ്യം നമ്മൾ ഈ സെൻറ്റൻസിലുള്ള ക്യാനിനെ ഫസ്റ്റ് എഴുതുക. പിന്നെ ആദ്യത്തിലുള്ള സബ്ജക്റ്റിനെ, ഐ എന്ന സബ്ജക്റ്റിനെ രണ്ടാമത് ചേർക്കുക. ഇതിലുള്ള വേർബിനെ അതുപോലെ താഴേക്ക് എഴുതുക. അപ്പോൾ എന്തായി? എനിക്ക് പോകാൻ കഴിയുമോ എന്നായി. ഐ ക്യാൻ ഗോ, എനിക്ക് പോകാൻ കഴിയും. എനിക്ക് പോകാൻ കഴിയുമോ എന്നാവണമെങ്കിൽ ക്യാൻ ഐ ഗോ. ഐ രണ്ടാമത് വന്നു, ക്യാൻ ആദ്യത്തിലേക്ക് മാറി. വേർബിന് മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെ എഴുതുക. ക്യാൻ ഐ ഗോ, എനിക്ക് പോകാൻ കഴിയുമോ. നെക്സ്റ്റ് നോക്കാം. യു ക്യാൻ ഡു, നിനക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ നിനക്ക് ചെയ്യാൻ കഴിയുമോ എന്നാകും. അപ്പോൾ അതെങ്ങനെയാണ് ചോദിക്കുന്നത്? ക്യാൻ യു ഡു. ആദ്യം ഉണ്ടായിരുന്ന യുവിനെ രണ്ടാമതിലേക്ക് മാറി, ആ സെക്കൻഡ് ഉണ്ടായിരുന്ന ക്യാനിനെ ഫസ്റ്റിലേക്ക് മാറ്റി. ക്യാൻ യു ഡു, നിനക്ക് ചെയ്യാൻ കഴിയുമോ. ക്യാൻ യു ഡു, നിനക്ക് ചെയ്യാൻ കഴിയുമോ. പിന്നെ നെക്സ്റ്റ്, ദേ ക്യാൻ കം, അവർക്ക് വരാൻ കഴിയും. അവർക്ക് വരാൻ കഴിയുമോ എന്ന് ചോദിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? ക്യാനിനെ ആദ്യത്തിലേക്ക് മാറ്റുക, ദേനെ രണ്ടാമത്തിലേക്ക് മാറ്റുക. ക്യാൻ ദേ കം, അവർക്ക് വരാൻ കഴിയുമോ. നെക്സ്റ്റ്, ഹി ക്യാൻ സിങ്, അവന് പാടാൻ കഴിയും. ഇനി അവൻ പാടാൻ കഴിയുമോ എന്ന് ചോദിക്കാൻ ക്യാൻ ഹി സിങ്. ഷി ക്യാൻ റൺ, അവൾക്ക് ഓടാൻ കഴിയും. ഷി ക്യാൻ റൺ, അവൾക്ക് ഓടാൻ കഴിയും. ഇനി അവൾക്ക് ഓടാൻ കഴിയുമോ എന്ന് ചോദിക്കാൻ ക്യാൻ ഷി റൺ, അവൾക്ക് ഓടാൻ കഴിയുമോ. ക്യാൻ ഷി റൺ, അവൾക്ക് ഓടാൻ കഴിയുമോ. ക്യാൻ വെച്ചിട്ടുള്ള പോസിറ്റീവായ ക്വസ്റ്റ്യൻസ് ഇങ്ങനെയാണ് ചോദിക്കുന്നത്. ക്യാനിൻ്റെ നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ക്യാനിൻ്റെ നെഗറ്റീവ് വേർഡാണ് കാണ്ട് എന്നത്, അതായത് കഴിയില്ല. ക്യാൻ എന്നാൽ കഴിയും, കാണ്ട് എന്നാൽ കഴിയില്ല. കനോട്ട് എന്നും പറയാം. കാണ്ട് എന്നാൽ കഴിയില്ല. ഐ കാൺ സ്വിം, എനിക്ക് നീന്താൻ കഴിയില്ല. ഇനി എനിക്ക് നീന്താൻ കഴിയില്ലേ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആകുമ്പോൾ എനിക്ക് നീന്താൻ കഴിയില്ലേ എന്നാകും. അപ്പം പോസിറ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയതുപോലെ തന്നെ ക്യാനിൻ്റെ സ്ഥാനത്ത് കാണ്ടായി. ആ കാണ്ടിനെ നമ്മൾ ആദ്യത്തിൽ ചേർക്കുക, പിന്നെ സബ്ജക്റ്റ് ചേർക്കുക, പിന്നെ വേർബ് അതുപോലെ ചേർക്കുക. കാണ്ട് ഐ സ്വിം, എനിക്ക് നീന്താൻ കഴിയില്ലേ. എനിക്ക് നീന്താൻ കഴിയില്ലേ. കാണ്ട് ഐ സ്വിം, എനിക്ക് നീന്താൻ കഴിയില്ലേ. പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആകുമ്പോൾ എനിക്ക് നീന്താൻ കഴിയുമോ എന്നാകും. നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആകുമ്പോൾ എനിക്ക് നീന്താൻ കഴിയില്ലേ. ദേ കാണ്ട് സിങ്, അവർക്ക് പാടാൻ കഴിയില്ല. ദേ കാണ്ട് സിങ്, അവർക്ക് പാടാൻ കഴിയില്ല. കാണ്ട് ദേ സിങ്, അവർക്ക് പാടാൻ കഴിയില്ലേ. ഹി ക്യാൻ സ്റ്റഡി, അവന് പഠിക്കാൻ കഴിയില്ല. ഇനി അവന് പഠിക്കാൻ കഴിയില്ല എന്ന് ചോദിക്കാൻ കാൻ ഹി സ്റ്റഡി. കാൻ ഹി സ്റ്റഡി, അവന് പഠിക്കാൻ കഴിയില്ലേ. ഷി കാൺട്ട് റൺ, അവൾക്ക് ഓടാൻ കഴിയില്ല. ഇനി അവൾക്ക് ഓടാൻ കഴിയില്ലേ എന്ന് ചോദിക്കാൻ കാൺ ഷീ റൺ. കാൺ ഷീ റൺ, അവൾക്ക് ഓടാൻ കഴിയില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പോസിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ക്യാൻ ഉപയോഗിക്കുക, നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ കാണ്ട് ഉപയോഗിക്കുക. പോസിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ക്യാൻ ആദ്യത്തിൽ ഉപയോഗിക്കുക, രണ്ടാമത് സബ്ജക്റ്റ് ചേർക്കുക, പിന്നെ നമുക്ക് ഏത് പ്രവൃത്തിയാണോ ആ പ്രവൃത്തി ചേർത്ത് കൊടുക്കുക. നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ക്യാനിൻ്റെ നെഗറ്റീവ് വേർഡായ കാണ്ട് ഉപയോഗിക്കുക. കാണ്ട് ആദ്യത്തിൽ ഉപയോഗിക്കുക, അതിനുശേഷം സബ്ജക്റ്റ് ചേർക്കുക, പിന്നെ ഏതാണോ പ്രവൃത്തി നമുക്ക് വേണ്ടത്, ഏതാണോ വേർബ് വേണ്ടത് അത് ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ടും കൂടെ ഒന്നുകൂടെ നോക്കാം. ക്യാൻ ഷി, അവൾക്ക് കഴിയുമോ. കാൺ ഷി, അവൾക്ക് കഴിയില്ലേ. ക്യാൻ ഹി, അവന് കഴിയുമോ. കാൺ ഹി, അവന് കഴിയില്ലേ. ക്യാൻ യു, നിനക്ക് കഴിയുമോ.
കാണ്ട് യു നിനക്ക് കഴിയില്ലേ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഓക്സിലിയറി വേർബ് വെച്ചിട്ട് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സുമായി കാണാം. ഓക്കെ, താങ്ക് യു.